നിർത്തറ. അവനെന്താ നിർത്താതെ പോയത്? അവൻ നിർത്തില്ല. എന്താ സത്യ, ഒരു സ്റ്റേഷൻ കിട്ടാത്ത കളി? ഒന്നും പറയണ്ട പെരുമോ, കുറച്ച് ഓവറായി പോയി. അതെപ്പോഴും അങ്ങനെയാണല്ലോ. സത്യം പറഞ്ഞാൽ ഞാൻ ഓവറാണോ? അല്ലേ അല്ല, നിങ്ങളല്ലേ പറഞ്ഞത് കഴിഞ്ഞ ആഴ്ച ഞാൻ ഇനി കുടിക്കേ ഇല്ലാന്ന്? ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞില്ലല്ലോ. ഓ, അതും മറന്നുപോയോ? നിങ്ങളെ മോന് പട്ടാളത്തിന് ലീവില് വന്നിട്ടുണ്ടല്ലോ. അവനാ ഞാൻ ഇങ്ങനെ ആവാൻ കാരണം. അതെന്താ അങ്ങനെ? അവൻ എന്നെ പറ്റിച്ചു. ഒരു കുപ്പി പോലും അവനിക്ക് തന്നില്ല. അതാണോ ഇപ്പൊ കാര്യം? അവൻ എന്നെ പറ്റിച്ചു. ഇപ്പോഴോ? എന്റെ മോൻ എന്നെ പറ്റിച്ചു. നിങ്ങൾ കാര്യം പറ, എന്താണ് പ്രശ്നം? അവനിപ്പോ ബൈക്കിലെത്തി. അവൻ എന്നെ കേറ്റില്ല. ഈ പരുവത്തില് ഒരു മോനും അച്ഛനെ കേട്ടൂല. പരമു, നീ അവന്റെ കൂടെ കൂടിക്കോ. നിനക്കൊരു കാലം ആ ഗതി വരും. ഞാനിങ്ങനെയൊന്നും കുടിക്കൂല. വാ, നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം. ഞാൻ നടക്കും. ഇങ്ങനെ നടക്കൂ. ഞാനെത്തിയൊരു എന്തൊക്കെ പോകുമ്പോ വീട്ടിലെത്തിയ ഭാഗ്യം. അമ്മേ, മൂക്കറ്റം കുടിച്ച വഴിയിലുണ്ടായിരുന്നു. അതിപ്പോ അത്ര പുതുമയൊന്നുമില്ലല്ലോ. അമ്മേ, എന്റെ സുഹൃത്തുക്കളെ കുറച്ച് വരുന്നുണ്ട്. ഞാൻ അച്ഛനോട് പറയാം. എന്ത് പറയാൻ? എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞാ ഞാൻ നാളെ തന്നെ തിരിച്ചു പോകും. ചെറുപ്പം മുതലേ സമാധാനം തന്നിട്ടില്ല. ഇനി അമ്മയൊന്ന് പറഞ്ഞു കൊടുക്ക്. ഞാൻ പറയാം. ഒറ്റ മോനേ ഉള്ളൂ, അതിന്റെ ഒരു വിധി. ഓ, എന്താ ചെയ്യാ? അവൻ വന്നോ? നിന്റെ പുനരമോൻ എനിക്കും കിട്ടും. അവൻ വാങ്ങി തന്നില്ലെങ്കിലോ? നിങ്ങൾ ഇത് എന്തിന്റെ പുറപ്പാടാ? അവൻ വലുതായതൊന്നും നിങ്ങൾ അറിഞ്ഞില്ലേ? അവന് മാന്യമായ ഒരു ജോലി ഉണ്ട്. ഓ, ഒരു ജോലി? നിന്നെ ഒറ്റക്കിട്ടിട്ടല്ലേ അവൻ പോയത്. അവൻ അങ്ങനെ സൂഹിക്കണ്ട. ഓഹോ, ഇവിടെ എന്റെ അടുത്തുണ്ടാവണോ? ഒന്ന് നിർത്ത മനുഷ്യ. അച്ഛാ, ഞാൻ ഒരാഴ്ച ഇവിടെ വന്നിട്ട് പഴയതുപോലെ കുടിച്ച് ശല്യം ചെയ്താ ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചു പോകും. അത് ശരി, നീ ഇവിടെ ഉണ്ടായിരുന്നോ? നിന്നെ എങ്ങനെ വളർത്തിയെന്ന് നിനക്കറിയാമോ? എല്ലാരും വളർത്തിയ പോലെയല്ല, അതെനിക്കറിയാം. വളർത്തിയ പുരാണെന്ന് എന്നെ കൊണ്ട് പറയിക്കരുത്. എടാ, നീ ഒന്നും പറയണ്ട, ഞാൻ പറഞ്ഞോളാം. നീ എന്ത് പറയാനാ? ദേ മനുഷ്യ, മോന്റെ മുമ്പ് ഞാൻ എന്തേലും പറഞ്ഞു പോകും. കേറിപ്പോ അകത്ത്. ഓ, ഒരു സമാധാനവും തരില്ല. അമ്മേ, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. ഒന്നും പറയണ്ട രാധേച്ചി, അച്ഛന്റെ സ്വഭാവം അറിയാലോ. അതറിയാം. അല്ല മോനെ രമേശ, ഓ ഈ രാധേച്ചി. എനിക്കെന്താ നീ കൊണ്ടുവന്നേ? ചേച്ചി, അത് പിന്നെ നീ ഒന്നും പറയണ്ട. ഒരാഴ്ചയായിട്ട് നീ എന്നെ വിളിച്ചില്ലല്ലോ. ഞാൻ അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു. രസായി. എന്നാല് എന്തായാലും എൻ്റെ അടുത്ത് ട്യൂഷന് വന്ന ചെക്കൻ ഇത്രയും വലുതായി, പട്ടാളക്കാരനായി. നിന്നെ ഓർത്ത് അഭിമാനിക്കാലോ എനിക്ക്. ഓ, രാധേച്ചി അന്നും ഇന്നും ഒരേപോലെ. ആണോടാ? നല്ല ഓർമ്മയാണല്ലോ ചെക്കന്. എന്തായാലും ഒരു മനസ്സമാധാനില്ല രാധേച്ചി. അച്ഛനിപ്പോ ഓവറാ, വെള്ളടിച്ച് എന്നും വഴക്കാം. അത് ശരി, ഇപ്പോഴൊരു മാറ്റമൊന്നുമില്ലേ? നീ പോയതിനു ശേഷം 2 വർഷമായിട്ട് ഞാനങ്ങോട്ട് പോയിട്ടില്ല. അമ്മ മരിച്ചതിന് ശേഷം ഞാൻ ഒറ്റക്കായി. പിന്നെ ട്യൂഷനൊന്നും ഇല്ലാതായി. അച്ഛനിപ്പോ എങ്ങനെയുണ്ട്? കിടപ്പില്ല. പാവം, ഞാൻ പോയപ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ. പക്ഷെ എൻ്റെ അച്ഛൻ മാത്രം മാറിയില്ല. അതൊക്കെ ശരിയാകും. ഹലോ, ആ ശരിയടാ, വീട്ടിലേക്ക് വരണ്ട, ഞാൻ അങ്ങോട്ടേക്ക് വരാം. രാധേച്ചി, ഞാൻ പോവാം. ഓ, ഇപ്പൊ തിരക്കായോ നിനക്ക്? ചേച്ചി വരുന്നോ? എന്നാ ഞാനും വരാം. ചേച്ചി കയറ്, ഞാൻ വീട്ടിലിറക്കാം. അത് നമ്മളെ രാധയല്ലത്. അതന്നെയാണ് അവള് കല്യാണം വേണ്ടാന്ന് പറഞ്ഞത്. എന്തായാലും പട്ടാളക്കാരനല്ലേ, ഓനൊരു പിടുത്തം പിടിക്കണം. ഏയ്, ആ ചെക്കന്റെ കാര്യം വേഗം നോക്കിക്കോ. ഞാൻ കണ്ട് ആ രാധേന്റെ കൂടെ പോണത്. ഓളെ കൊണ്ട് ഓനെ കെട്ടിച്ചാലോ?
നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? അവക്ക് അവനെക്കാളും എത്ര വയസ്സ് കൂടുതലുണ്ടെന്ന് അറിയോ നിങ്ങൾക്ക്? അതുമല്ല, അവന്റെ ട്യൂഷൻ ടീച്ചറാണ് അവള്. അതൊന്നും കാര്യല്ല. ഇക്കാലത്ത് പെൺകുട്ടികളെ കിട്ടാൻ വിഷമാണ്. അവനെ നല്ലൊരു ജോലിയുണ്ട്. പിന്നെ കുറച്ച് പ്രായം കുറഞ്ഞ കുട്ടികളെ നോക്ക്. എന്നാലും ഓരോ പോക്കൊക്കെ കാണുമ്പോഴേ അവരെ പോക്കും വരവും നോക്കലാണ് നിങ്ങളെ പണി. നിങ്ങൾ ഈ പറയുന്നൊന്നും സത്യേട്ടം കേക്കണ്ട. അല്ലെങ്കിൽ തന്നെ അതിന് സോരില്ല. എന്നാ അങ്ങനെ ആവട്ടെ. ഇങ്ങേരിത് എവിടെ പോയാവോ? മോളെ, നീ ഇത്രയും കാലം അച്ഛനെ നോക്കി ചികിത്സിച്ചു. ഞാൻ പോയാ നീ ഒറ്റയ്ക്കാവും. നിനക്കൊരു അച്ഛനൊന്നും സംഭവിക്കില്ല. ഞാനില്ലേ അച്ഛൻ്റെ കൂടെ. ഞാൻ തരുന്ന ഗുളികയും മരുന്നും കഴിച്ചാൽ അച്ഛൻ്റെ അസുഖം പൂർണ്ണമായിട്ട് മാറും. എന്തായാലും നിനക്കൊരു ജീവിതം വേണ്ടേ? അമ്മ പോയിട്ട് 2 വർഷമായി. ഞാൻ ഇങ്ങനെയും. അതൊന്നും സാരമില്ല അച്ഛാ. ജീവിതം എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ തന്നെയല്ലേ. നാളെ മുതൽ ഒരു കുട്ടി ട്യൂഷന് വരുന്നുണ്ട്. ഏയ് രമേശിന്റെ അച്ഛാ. ആരാ? രാധയാ? ഈ വഴിക്ക് എങ്ങോട്ടാ? ഇങ്ങോട്ടൊന്നും കാണാനില്ലല്ലോ. ഒരു സ്ഥലം വരെ പോവാ. ആ, അത് മനസ്സിലായി. ഇന്ന് ബാറില്ലല്ലോ. വാറ്റടിക്കാൻ പോവുമായിരിക്കും. അത് മോൾക്ക് എങ്ങനെ മനസ്സിലായി? അതൊക്കെ ഈ രാധയ്ക്ക് മനസ്സിലാകും. എന്നാ ഞാൻ പോട്ടെ. നിക്ക് ഞാനേ ഒരാളെ കാണിച്ചു തരാം. എന്ത് പറ്റി രാമ? ഇപ്പൊ ഇങ്ങനെയായി. ആരും തിരിഞ്ഞു നോക്കാനില്ല. എന്ത് പറ്റിയത് മോളെ? നിങ്ങൾ വലിയ കൂട്ടുകാരായിരുന്നില്ലേ കുടിയനാകുന്നതിന് മുമ്പ്? ഇതാ ഇപ്പൊ ആരുമില്ല. കിടക്കുന്ന കിടപ്പ് കണ്ടോ? നിങ്ങളൊക്കെ കുടിച്ചു കൂത്താടിയാ കഷ്ടപ്പെടുന്നത് ഞങ്ങളൊക്കെയാ. ഇതൊക്കെയൊന്ന് മനസ്സിലാക്കണം. മോള് പറഞ്ഞത് ശരിയാ സത്യ. നമുക്ക് ആരോഗ്യമുള്ളപ്പോ എല്ലാരും ഉണ്ടാവും. രാമൻ പറഞ്ഞത് ശരിയാ. പണ്ട് നമ്മൾ എന്ത് കുടിയാ കുടിച്ചത്. നിന്നെ കണ്ടപ്പോഴാ ഇതൊന്നും വേണ്ടെന്ന് തോന്നുന്നത്. എന്താടാ? താങ്ക് യു ചേച്ചി. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എനിക്കൊന്ന് നേരിട്ട് കാണണം. കാണാലോ. എന്താ കാര്യം എന്ന് പറയടാ ചെക്ക. അച്ഛനോട് ഭയങ്കര സ്നേഹം. എന്താണെന്നറിയില്ല, വിശ്വസിക്കാൻ കഴിയുന്നില്ല. ചേച്ചി ഇതെങ്ങനെ സാധിച്ചെടുത്തു? ടീച്ചറെ, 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 അയ്യോ ടീച്ചറെ. ഹലോ ഹലോ രാധേച്ചി. ടീച്ചറെ എന്താ പറ്റിയേ? ഹലോ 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 ഹലോ. ടീച്ചർ തലകറങ്ങി വീണു.
ഞാൻ അന്നേ പറഞ്ഞല്ലേ അതങ്ങ് നടത്തി കൊടുക്കാന്ന്. ഇപ്പൊ എന്തായി? നിങ്ങൾ എന്തായി പറയുന്നത്? ഓളെ ആത്മഹത്യ ചെയ്തതാ. നിങ്ങളെ മോനെന്തായാലും അർത്ഥവും. നിങ്ങൾ ആവശ്യമില്ലാത്തൊന്നും പറയരുത്. ഓളെ കെട്ടിച്ചു കൊടുത്തിരുന്നെങ്കിലേ ഇങ്ങനെയൊന്നും വരൂലായിരുന്നു. ഡോക്ടറെ, എന്താ സ്ഥിതി? അർജൻറ്റായിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. ഡോക്ടറെ, ടീച്ചർ ഏതോ പൂ വായിലിട്ട് കടിച്ചു. ഫോൺ ചെയ്യുന്നത് ഞാൻ കണ്ടതാ. എന്ത് പൂവ്? എന്ത് പൂവാന്നറിയില്ല ഡോക്ടറെ, പെട്ടെന്ന് ബോധം കെട്ട് വീണു. ചിലപ്പോൾ അരളിപ്പൂവായിരിക്കും. ഉടനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. രോഗിയുടെ നില അതീവ ഗുരുതരമാണ്. ആംബുലൻസ് വിളിച്ചോളൂ. ഞാനിവിടെ ജീവനോടുള്ളപ്പോൾ എന്റെ മോള് എൻ്റെ അച്ഛനെ നല്ലൊരു മനുഷ്യനാക്കിയത് രാധേച്ചിയുടെ വാക്കുകളാണ്. പക്ഷേ ചേച്ചി ലാബ് റിപ്പോർട്ടിൽ വിഷാംശം ഉള്ളിച്ചെന്നാണ് മരിച്ചതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചിലപ്പോൾ ആ പയ്യൻ പറഞ്ഞതുപോലെ അരളിപ്പൂവ് തന്നെ ആയിരിക്കും. നമ്മൾ ചുറ്റുപാടുകളെ മറന്നുകൊണ്ട് ഫോൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. മരണം ക്ഷണിച്ചു വരുത്തുവാൻ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യാതിരിക്കുക.